നമ്മൾ ഇന്ന് ശാസ്ത്രം എന്ന് വിളിക്കുന്ന ഒരു ജ്ഞാനരൂപം കേവലമായ ഒരു ജ്ഞാനരൂപമായി നിലനിൽക്കുകയല്ല, മറിച്ച് സമൂഹത്തിലെ നാനാബന്ധങ്ങൾക്കുള്ളിൽ പ്രവർത്തിച്ചുകൊണ്ട് അവയുടെ ഒരു ബന്ധവ്യവസ്ഥയ്ക്കുള്ളിലാണ് ശാസ്ത്രം നിലനിൽക്കുന്നത്. അതല്ലാതെ ഈ ബന്ധവ്യവസ്ഥകൾക്കെല്ലാം പുറത്ത് വിശുദ്ധമായ സാമൂഹിക അധികാര സ്പർശങ്ങളൊന്നുമില്ലാത്ത കേവലമായ ഒരു ജ്ഞാനം എന്ന നിലയിലല്ല ശാസ്ത്രം നിലനിൽക്കുന്നത്. ശാസ്ത്രത്തിന് അങ്ങനെ ഒരു തലമില്ല എന്നല്ല കേട്ടോ, അതും ആദ്യമേ പറയണം. കാരണം ഇപ്പൊ ഉത്തരാധുനികരുടെ ഒരു സുഖം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ശാസ്ത്രമേ ഇല്ല, വിശ്വാസമേ ഉള്ളൂ എന്ന് വാദിക്കല. അത് അലൻ സോക്കല് പറഞ്ഞൊരു കൗതുകമുള്ള തമാശയുണ്ട്, എല്ലാം വിശ്വാസമാണെങ്കിൽ ഒരു പത്താം നിലയുടെ മുകളിൽ നിന്ന് താഴേക്ക് ചാടിയിട്ട് ഗുരുത്വാകർഷണം ഒരു വിശ്വാസമാണെന്ന് തെളിയിക്കണം എന്നാണ്. അതോടെ ആ സൂക്കേട് മാറും. എങ്കിലും കാരണം അവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുന്നതിനെ കുറിച്ച് ശാസ്ത്രം നൽകുന്ന വിശദീകരണവും വാലിഡാണ്, എന്താണ് ദൈവം മൂത്രമൊഴിക്കുന്നതാണെന്നുള്ള വിശ്വാസവും വാലിഡാണ്, രണ്ടും ഒരുപോലെയാണ് എന്ന് വാദിക്കുന്നിടത്തേക്ക് ഈ സാപേക്ഷതാവാദം, റിലേറ്റിവിസം വളർന്ന് ശാസ്ത്ര തത്വങ്ങളെ തന്നെ വാസ്തവത്തിൽ റദ്ദാക്കി കളയുന്ന ഒരു എന്താ പറയുക വളരെ ഭ്രാന്തമായ ഒരു വിചാര രീതി. അതിൻ്റെ ഉപയോക്താക്കൾ ആരാണ് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, മതമൗലികവാദികളാണ്. ഞാൻ ഈ മതമൗലികവാദികളുടെ സെമിനാറിൽ പലപ്പോഴും എന്നെ വിളിക്കാറുണ്ട്, ചിലപ്പോഴൊക്കെ ഒന്ന് രണ്ട് തവണ ഞാൻ പോയിട്ടുണ്ട്, ഇപ്പൊ പിന്നെ പോകാറില്ല. അപ്പൊ അവരെന്താന്ന് വെച്ചാൽ, കാരണം പോയിട്ടൊരു കാര്യമില്ല, നമ്മൾ പറയണതൊന്നുമല്ല അവർക്ക് മനസ്സിലാവുക, അവർക്ക് മനസ്സിലാവേണ്ടത് എന്താണോ അത് നമ്മൾ പറഞ്ഞെന്ന് അവർ വിശ്വസിക്കും. അതാണ് എൻ്റെ യുക്തി. പിന്നെ നമ്മൾ പോയിട്ട് കാര്യമില്ല. അപ്പൊ അവര് പറയുന്നത് അവരുടെയൊക്കെ ബോധം എന്ന് വെച്ചാൽ ശാസ്ത്രം ചരിത്രപരമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സമ്മതിക്കും, പക്ഷെ ദൈവം ചരിത്രപരമാണെന്ന് പറഞ്ഞു ഞാൻ സമ്മതിക്കില്ല. ദൈവം കേവലമാണ്, മതം കേവലമാണ്, ശാസ്ത്രമൊക്കെ ഹിസ്റ്റോറിക്കലാണ്. ഇങ്ങനെ എന്താ പറയുക, ആകാവുന്നതിൻ്റെ പരമാവധി ആ സംബന്ധത്തിലാണ് അവരുടെ ശാസ്ത്ര വിമർശനം പോകുന്നത്.